Hi and welcome to the new video on Industry Instrumentation and Automation. In this video, I'll be giving a brief introduction into Distributed Control Systems or DCS. Okay, so last video, we were discussing about SCADA system, Supervisory Control and Data Acquisition System. So, ini parayan povuna, Distributed Control System is somewhat similar to a SCADA system, but there are small differences and there are similarities as well. Okay. So we'll see what is a distributed control system. Only the basics will be discussed. So distributed control system or DCS is a computerized control system for a process or plan, usually with a large number of control loops in which autonomous controllers are distributed throughout the system, but there is central operator supervisory control. Okay, so it's a computerized control system for which a process or process or plan, usually with a large number of control loops. Large number of control loops will be there, and it has different autonomous controllers distributed throughout the system. That is the reason why it is called a distributed control system. Autonomous controllers ആണ് അതിൽ യൂസ് ചെയ്യുന്നത്. ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് മൊത്തം സിസ്റ്റത്തിൽ പല പല കൺട്രോളേഴ്സ് ഉണ്ട്. അതിൻ്റെ ഒരു സെൻട്രൽ കൺട്രോളറില്ല മെയിൻ ആയിട്ട് അതിൻ്റെ കൺട്രോളിങ് നടക്കുന്നത്. ഓട്ടോണോമസ് ആയിട്ടുള്ള കൺട്രോളേഴ്സ് ആണ് കൺട്രോളിങ് നടത്തുന്നത്. ആൻഡ് ഒരു സെൻട്രൽ സൂപ്പർവൈസറി കൺട്രോൾ ഉണ്ടായിരിക്കും. എന്നാലും ഇൻഡിവിജ്വൽ ഓരോ റീജിയൻ അല്ലെങ്കിൽ ഓരോ ഏരിയ ഓരോ ഡിസ്ട്രിബ്യൂട്ടഡ് ആയിട്ട് കിടക്കുകയാണ് ഈ കൺട്രോളേഴ്സ്. അതുകൊണ്ടാണ് ഇതിന് ഡിസ്ട്രിബ്യൂട്ട് എന്നുള്ള രീതിയിൽ അത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് നമുക്ക് സ്കാഡയിൽ നിന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. സ്കാഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള ഒരു കൺട്രോളാണ് നടക്കുന്നതെങ്കിൽ ഇവിടെ ചെറിയ ചെറിയ റീജിയൻസ് ആയിട്ട് എന്നുള്ള രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് കൺട്രോൾ എന്നുള്ള രീതിയിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. And this is in contrast to the system that uses centralized controllers that is discussing about talking about SCADA, either discrete controllers located at a central control room or within a central computer. And the DCS concept increases reliability and reduces installation cost by localizing control function near the process plan with remote മോണിറ്ററിങ് ആൻഡ് സൂപ്പർവിഷൻ. അപ്പോൾ ഇത് കാരണം അതായത് ഓരോ ഏരിയയിൽ സ്പെസിഫിക് ആയിട്ടാണ് നമ്മൾ സെപ്പറേറ്റ് കൺട്രോളേഴ്സ് വയ്ക്കുന്നത് എന്തുകൊണ്ട് തന്നെ അതിൻ്റെ റിലയബിലിറ്റി കുറച്ചുകൂടി കൂടും. കാരണം നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരെണ്ണം ഫെയിലായി കഴിഞ്ഞാൽ തന്നെ മൊത്തം സിസ്റ്റം കൺട്രോൾ നിൽക്കുന്നില്ല. ആ ഒരു ചെറിയൊരു ഏരിയയിലേക്കുള്ള ഒരു അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സിലേക്ക് ആ ഒരു എന്താണോ ഫംഗ്ഷൻ അവിടുത്തെ ഇത് മാത്രമേ പോകുന്നുള്ളൂ. ബാക്കി നമുക്ക് അപ്പോഴും തുടർന്നും കൺട്രോൾ ചെയ്യാം. ആൻഡ് ഇറ്റ് ഓൾസോ റെഡ്യൂസസ് ദ ഇൻസ്റ്റലേഷൻ കോസ്റ്റ് ബൈ ലോക്കലൈസിങ് കൺട്രോൾ ഫംഗ്ഷൻ നിയർ ദ പ്രോസസ് പ്ലാൻ. ഓക്കെ, വിത്ത് റിമോട്ട് ആൻഡ് മോണിറ്ററിംഗ് ആൻഡ് സൂപ്പർവിഷൻ ഈസ് ഓൾസോ പോസിബിൾ. So the key attribute of a DCS is its reliability due to the distribution of the control processing around nodes in the system. And this mitigates a single process failure. single processor failure issue ഒഴിവാക്കും. If a processor fails, it will only affect one section of the plant process as opposed to a failure of a central computer which would affect the whole process. ഇപ്പോൾ ഒരു വെറും സെൻട്രൽ കമ്പ്യൂട്ടറിനെ മാത്രം എന്താ പറയുക വിശ്വസിച്ച് റൺ ചെയ്യുന്ന ഒരു കേസ് ആണെങ്കിൽ അത് നടക്കില്ല. അപ്പോൾ സെൻട്രൽ കമ്പ്യൂട്ടറിൽ ഫെയിലിയർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തം സിസ്റ്റം ഫങ്ഷണൽ അല്ലാണ്ട് ആവും. അപ്പോൾ ഇവിടെ അങ്ങനെയല്ല, ഡിസ്ട്രിബ്യൂട്ടറായിട്ടാണ് കൺട്രോൾസ് എടുക്കുന്നത് കൊണ്ട് എന്നതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രോസസ്സർ പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രോസസ്സിൻ്റെ ആ ഒരു ചെറിയൊരു ഭാഗത്തിനെ മാത്രമേ അത് എഫക്റ്റ് ചെയ്യുള്ളൂ. സോ ദാറ്റ് ഈസ് ദ മെയിൻ അഡ്വാൻറ്റേജ് ഓർ ദാറ്റ് ഈസ് മെയിൻ ഡിഫറൻസ് വെൻ കമ്പയർഡ് ടു SCADA system. And this distribution of computing power local to the field input or output connection racks also ensures faster controller processing times by removing possible network and central processing delays. അപ്പോൾ അത് എന്താ പറയുക, ഫാസ്റ്റ് എന്ന് പറയാവുന്നത് ആ ഒരു ചെറിയൊരു ഏരിയയ്ക്ക് എന്നുള്ള രീതിയിൽ ആ ഒരു പ്രോസസ്സിന് ആ ഒരു ടാസ്കിന് മാത്രമേ പറ്റുള്ളൂ. ഓവറോൾ എടുക്കുകയാണെങ്കിൽ ഫാസ്റ്റർ എന്ന് പറയുമ്പോൾ അത് SCADA systems ആയിരിക്കും. സ്കാഡനായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ DCSനെക്കാട്ടിലും മൊത്തം ഒരു പ്ലാന്റിൻ്റെ ഇതൊക്കെ എടുത്ത് നോക്കുമ്പോൾ SCADA systems ആണ് ഫാസ്റ്റ് ആയിട്ട് വരിക. അപ്പോൾ ഫാസ്റ്റ് റെസ്പോൺസ് മൊത്തത്തിൽ കിട്ടണമെങ്കിൽ DCSനെക്കാട്ടിലും ബെറ്റർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, എപ്പോഴും SCADA തന്നെയായിരിക്കും. ആൻഡ് ദിസ് ഈസ് സംതിങ് ലൈക്ക് ആർക്കിടെക്ചർ. ഇപ്പോൾ ഏറ്റവും ലോവർ ലെവലിൽ നമുക്കറിയാം പ്ലാന്റുകളുണ്ട്, അതിൻ്റെ മേലത്തെ ലെവലിൽ മൈക്രോ കൺട്രോളേഴ്സാണ് യൂസ് ചെയ്യുന്നത് കാണിച്ചിട്ടുള്ളത്. ദെൻ യു ഹാവ് ദ സൂപ്പർവൈസറി കമ്പ്യൂട്ടേഴ്സ്. ഓക്കെ, സോ സെപ്പറേറ്റ് ഡിസ്ട്രിബ്യൂട്ടർ കൺട്രോളേഴ്സാണ് മൈക്രോ കൺട്രോളേഴ്സാണ്. ഇപ്പോൾ ഇവിടെ തന്നെ കാണിച്ചിട്ടുള്ളതിൽ 2, 4, 4, 8 എന്നുള്ള രീതിയിൽ പ്ലാന്റിൻ്റെ കാണാം. അപ്പോൾ ഡിഫറെൻറ്റ് അതിന് സൂപ്പർവൈസറി കമ്പ്യൂട്ടേഴ്സ് വരേണ്ട, അതിൻ്റെ മേലെ വേണമെങ്കിൽ കോർഡിനേറ്റിംഗ് കമ്പ്യൂട്ടറും സെൻട്രൽ കമ്പ്യൂട്ടറും ഒക്കെ കെടുക്കുന്നുണ്ട്. പക്ഷെ മെയിൻ കൺട്രോൾ താഴെ ലെവലിലാണ് ഓരോ കൺട്രോളേഴ്സ് വെച്ചിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ലെവൽസിനെ നമ്മൾ ലെവൽ 0 to ലെവൽ 4 നെയിം ചെയ്തിട്ടുണ്ട്. ബേസിക് ലെവൽ ഓർ ലെവൽ 0 ഇസ് എ ഫീൽഡ് ലെവൽ, ദെൻ ഇസ് എ ഡയറക്റ്റ് കൺട്രോൾ ലെവൽ, പ്ലാൻ സൂപ്പർവൈസറി ലെവൽ, പ്രൊഡക്ഷൻ കൺട്രോൾ ലെവൽ വിച്ച് ഇൻക്ലൂഡ്സ് എ കോർഡിനേറ്റിംഗ് കമ്പ്യൂട്ടർ, ആൻഡ് ഫൈനലി ദ പ്രൊഡക്ഷൻ ഷെഡ്യൂളിംഗ് വിച്ച് ഇസ് ഡൺ അറ്റ് ദ കമ്പ്യൂട്ടർ സെൻറ്റർ. ഓക്കെ, സോ ജസ്റ്റ് ബ്രീഫായിട്ട് എന്താണെന്ന് പറഞ്ഞു.
Level 0 contains the field devices such as flow and temperature sensors and final control elements such as control valve. So sensorsum actuatorsum ആണ് മെയിൻലി നമ്മുടെ ഫീൽഡ് ലോവർ ലെവലിൽ ഉണ്ടാവുമല്ലോ പ്ലാന്റിനായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്നത്. ആൻഡ് ദെൻ ലെവൽ 1 കണ്ടെയ്ൻസ് ഇൻഡസ്ട്രിയൽ ഇൻപുട്ട് ഔട്ട്പുട്ട് മോഡ്യൂൾസ് ആൻഡ് ദെയർ അസോസിയേറ്റഡ് ഡിസ്ട്രിബ്യൂട്ടർ ഇലക്ട്രോണിക് പ്രോസസർ. ഇപ്പോൾ പ്രോസസർ വരുന്നത് മൈക്രോ കൺട്രോളർ അല്ലെങ്കിൽ പ്രോസസർ വരുന്നതാണ് ലെവൽ 1. ആൻഡ് ലെവൽ 2 കണ്ടെയ്ൻസ് സൂപ്പർവൈസറി കമ്പ്യൂട്ടേഴ്സ് വിച്ച് കളക്ട് ഇൻഫർമേഷൻ ഫ്രം ദ പ്രോസസർ notes on the system and provide the operator control screens. So avudna data eduthittu operator control screen ilukke provide and level 3 is the production control level which does not directly control the process but it is concerned with monitoring production and monitoring targets. Monitoring production and monitoring targets aanu level 3 le supervisory level inde melathe level le nadakkunnathu. And level 4 is the final production scheduling level where production scheduling is done. Okay. And advantages nu parna kaiya access a large amount of current information from the data highway, then monitoring trends of past process conditions, then readily install new online measurements together with local computers, then alternate quickly among standard control strategies and readjust controller parameters in software. Then an engineer can use flexibility of the framework to implement his latest controller design on the host computer. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് അതിൽ അതിന്റെ മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജസ് വരുന്നത്. ദെൻ വാട്ട് ആർ ദ അപ്ലിക്കേഷൻസ്? അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് സിമിലർ ടു സ്കാഡ തന്നെയാണ് മെയിൻ ആയിട്ട് വരുന്നത്. ഇലക്ട്രിക്കൽ പവർ ഗ്രിഡ്സ് ആൻഡ് ജനറേഷൻ പ്ലാൻസ്, എൻവയോൺമെന്റൽ കൺട്രോൾ സിസ്റ്റംസ്, ട്രാഫിക് സിഗ്നൽസ്, റേഡിയോ സിഗ്നൽസ്, ദെൻ ഓയിൽ റിഫൈനിങ് പ്ലാൻസ്, വാട്ടർ മാനേജ്മെന്റ് സിസ്റ്റംസ്, കെമിക്കൽ പ്ലാൻസ് ആൻഡ് സോൺ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇത്ര പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇതിൻ്റെ ഒരു കമ്പാരിസൺ, ബ്രീഫ് ആയിട്ടുള്ള ഒരു കമ്പാരിസൺ കൂടി പറഞ്ഞ് നമുക്ക് ഇതിൽ അവസാനിപ്പിക്കാവുന്നതാണ്. സ്കാഡയുമായിട്ട് കമ്പാരിസൺ വരുമ്പോൾ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ സ്കാഡ സിസ്റ്റത്തിലാണെങ്കിൽ നമുക്കറിയാം പല പല മാനുഫാക്ചേഴ്സ് എല്ലാ കോമ്പണൻസും ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പോൾ ഒരു സ്കാഡ സിസ്റ്റത്തിൻ്റെ കേസിൽ വരുമ്പോൾ എന്താണ് മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഓരോ കോമ്പണൻറ്റും ചിലപ്പോൾ വെവ്വേറെ മാനുഫാക്ചറിൻ്റെ ആയിരിക്കും വരുന്നത്. അപ്പോൾ വെവ്വേറെ ഹ്യൂമൻ HMI എന്ന് പറയുന്ന ഒരു മാനുഫാക്ചറി ആയിരിക്കാം, നമുക്ക് അതിലുള്ള PLC എന്ന് പറയുന്ന വേറൊരു മാനുഫാക്ചറി ആയിരിക്കാം. ഇതൊക്കെ കൂടിയിട്ട് എന്താ പറയുക, കമ്പൈൻ ചെയ്തിട്ടാണ് നമ്മൾ മൊത്തം ആ സിസ്റ്റം ഉണ്ടാക്കുന്നത്. സോ ഇൻ ദ കേസ് ഓഫ് എ സ്കാഡ യു ഹാവ് ടു പർച്ചേസ് അഡീഷണൽ സോഫ്റ്റ്വെയർസ് ആൻഡ് ബിൽഡ് ഓർ ഇൻപുട്ട് ഓർ ഇമ്പോർട്ട് ദ ടാഗ്സ്. ഇപ്പോൾ നമുക്കറിയാം ഓരോ പോയിന്റിനും ഓരോ നോഡിനൊക്കെ ടാഗുകളൊക്കെ ഇട്ടുകൊടുത്തിട്ട് അതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ടാഗുകളൊന്നും അതിൽ ഇൻബിൽറ്റ് ആയിട്ടൊന്നും ഉണ്ടാവില്ല, നമ്മളത് ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും വേറൊരു ഇതിൽ നിന്ന്, അല്ലെങ്കിൽ നമ്മളത് ഫ്രഷ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യണം. പിന്നെ അഡീഷണൽ സോഫ്റ്റ്വെയറുകളൊക്കെ വേണ്ടി വരും ഇതൊക്കെ റൺ ചെയ്യണമെങ്കിൽ. ഈവൻ നമുക്ക് സീമെൻസിൻ്റെ തന്നെ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് വെറുതെ അത് മാത്രം വെച്ച് നടക്കുന്നില്ല, അവിടെ ടാഗുകളും കാര്യങ്ങളും ഉണ്ടാവില്ല, അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും ചിലപ്പോൾ, അല്ലെങ്കിൽ വേറെ ഇതിൽ നിന്ന് എന്താ പറയുക ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും. അതേപോലെ എന്താ പറയുക സോഫ്റ്റ്വെയർസും വേറെ മേടിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇത് ഇതിൽ വരുന്നുണ്ട്, സ്കാഡയിൽ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. പക്ഷേ DCSലാണെങ്കിൽ ഇറ്റ് ഹാസ് ഇൻറ്റഗ്രേറ്റഡ് ഓപ്പറേറ്റർ ഇൻ്റർഫേസ് സോഫ്റ്റ്വെയർസ് വിത്ത് ടാഗ് ഡാറ്റാബേസ്. ഇൻറ്റഗ്രേറ്റഡ് ഇൻ്റർഫേസ് സോഫ്റ്റ്വെയർസ് വരുന്നത് ഓപ്പറേറ്റർ ഇൻ്റർഫേസ് സോഫ്റ്റ്വെയർസ് ആയതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അഡീഷണൽ ആയിട്ടൊന്നും വേടിക്കേണ്ട കാര്യമില്ല. അഡീഷണൽ ഡാറ്റാബേസ് ഉണ്ടാക്കുന്നു വേണ്ട, സോറി ടാഗ് ബേസ് ഡാറ്റാബേസ് ഉണ്ടാക്കുന്നു വേണ്ട, എല്ലാം തന്നെ അതിൽ തന്നെ കിട്ടുമെന്നുള്ളതാണ് അവിടുത്തെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്. അപ്പോൾ കുറച്ച് പണി കൂടുതൽ ഇതിലെടുക്കേണ്ടി വരും, സ്കാഡയിൽ എടുക്കേണ്ടി വരും കമ്പയർഡ് ടു DCS. ഓൾമോസ്റ്റ് രണ്ടും ഒരുവിധം ഒരേപോലെ ആണ് എന്നുള്ള രീതിക്ക് പറയാൻ പറ്റും. മറ്റേത് കുറച്ച് ഡിസ്ട്രിബ്യൂട്ടറാണ്, ഇത് സെൻട്രലാണ് എന്നുള്ളൊരു വ്യത്യാസം ഇല്ലെങ്കിലും ഒരുവിധം രണ്ടും ഒരേപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു ഡിഫറൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇൻ്റർഫേസ് എളുപ്പം DCSലാണ് എന്നുള്ള രീതിയിൽ പറയാം. പിന്നെ ഇപ്പോൾ നമുക്കതിൻ്റെ എന്താ പറയുക ഫങ്ഷൻസ് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഈ DCSന്റെ കേസിലാണെങ്കിൽ നമുക്ക് കുറേ പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള ഫങ്ഷൻസ് അതിൽ യൂസ് ചെയ്യാൻ അവൈലബിൾ ആണ്, പ്രീ ഡിഫൈൻഡ് ആയിട്ട്. ദെൻ DCS സ്പീഡ് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കാഡ സിസ്റ്റംസ് ആണ് കുറച്ചും കൂടി ഫാസ്റ്റ് ആയിട്ടുണ്ടാവുക, DCS കുറച്ച് സ്ലോ ആയിരിക്കും. അപ്പോൾ ഫാസ്റ്റ് റെസ്പോൺസ് വേണ്ട സ്ഥലത്ത് ചിലപ്പോൾ സ്കാഡ ആയിരിക്കും നമുക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് വരുന്നത്, പ്രിഫർ ചെയ്യാൻ പറ്റുന്നത്. ദെൻ കമ്മ്യൂണിക്കേഷൻ വരുന്ന കേസിൽ സ്കാഡ കുറച്ചും കൂടി വേഴ്സറ്റൈലാണ്, ഓൾമോസ്റ്റ് എല്ലാത്തിനായിട്ട് അഡാപ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. മറ്റേ DCSലാണെങ്കിൽ ഇപ്പോഴും ചില കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് ഒന്നും അതിലേക്ക് അത്രത്തോളം ആഡ് ആയിട്ട് വന്നിട്ടില്ല. ബട്ട് സേഫ്റ്റി, വെൻ ഇറ്റ് കംസ് ടു സേഫ്റ്റി, DCS ഇസ് ദ ബെസ്റ്റ്. DCS ആണ് കുറച്ചും കൂടി സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. അതേപോലെ മുന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താ പറയുക റിലയബിലിറ്റിയുടെ കേസ് വരികയാണെങ്കിലും DCS ആണ് അഡ്വാൻറ്റേജ് വരുന്നത്. കാരണം ഒരു പ്രോസസ്സർ ഫെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഇതിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ മറ്റേതാണെങ്കിൽ മൊത്തത്തിന് എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കമ്പാരിസനും കാര്യങ്ങളും കൂടി വരുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ സെൻസർ നെറ്റ്വർക്ക്സും മെറ്റലർജിക്കൽ പ്രോസസ് പ്ലാൻസും ഒക്കെ അതിൽ അപ്ലിക്കേഷൻസിൽ പറയാമെന്ന് മാത്രം. ദാറ്റ് ഈസ് ഓൾ ഫോർ ദിസ് വീഡിയോ. താങ്ക് യു.